ഹലോ, ഞാൻ സുനി സജീവ രേവതി, ബ്യൂട്ടി പാർലർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മാറ്റുക നിയർ അബ സൊസൈറ്റി. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സർവ്വ നന്മയുണ്ടാകട്ടെ. സമാധാനം, സന്തോഷം, സ്വസ്ഥതയും നിങ്ങളുടെ കുടുംബത്തിൽ വാഴട്ടെ. ആ ദൈവരാജ്യത്തിൽ യേശപ്പൻ്റെ നെഞ്ചോട് പറ്റിച്ചേർന്നിരുന്ന ആ സമാധാനം അനുഭവിക്കുന്നവരാകട്ടെ. ദൈവരാജ്യം അത് സ്ഥാപിക്കാനായിട്ട് യേശുബ്രാ ഭൂമി വന്നേ. എന്ത്, യേശു ആരാണ്? ഇത് എന്തിന് ഭൂമി വന്നു? ദൈവപുത്രനാണോ? എന്തിനാണ് ഭൂമിയിൽ വന്നത്? ഇതൊക്കെ നമ്മളൊന്ന് ആലോചിക്കണം. ദൈവത്തെ അവനയച്ച മകനെ അറിയുന്നതിന് നിത്യജീവൻ. അപ്പം യേശു ക്രിസ്തു ആരാന്ന് നമ്മൾ അറിയണം, എന്തിനു വന്നു എന്നറിയണം. അപ്പം എൻ്റെ വിശ്വാസത്തിൽ എനിക്ക് പൂർണ്ണമായിട്ട് അറിയാം, യേശു ക്രിസ്തു ദൈവത്തിൻ്റെ മകനാണ്. ഒരു കൂലിപ്പണിക്കാരൻ ആശാരി മരിച്ചപ്പോൾ അല്ലെങ്കിൽ ലോകത്തിൻ്റെ ചരിത്രം അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമോ? ഒരിക്കലുമില്ല. അപ്പം അതിൽ ആ യേശു ആരാന്ന് കോമൺ സെൻസ് ചിന്തിക്കുന്നവനറിയാം. ചുമ്മാ ചിന്തിച്ചാൽ മതി യേശു ചില്ലറക്കാരനല്ലെന്ന് അറിയാം. അപ്പം ദൈവത്തിൻ്റെ മകൻ എന്തിനു ഭൂമിയിൽ മനുഷ്യനായിട്ട് ജനിച്ചു, ഇതൊക്കെ എന്ന് ഇങ്ങനത്തെ റിസർച്ച് ചെയ്യണം. ചുമ്മാ ഗൂഗിളിൽ അടിച്ചടിച്ചടിച്ചടിച്ചൊക്കെ നോക്കുക. അപ്പോൾ അല്ലാണ്ട് ഈ മതഭ്രാന്തിലൊന്നും നമ്മൾ ക്രിസ്ത്യാനി ആയാലൊന്നും യേശുവിനെ അറിയണമെന്നൊന്നുമില്ല. ക്രിസ്ത്യാനിയൊക്കെ ഒന്നും യേശുവിനെ 90% അറിയാവോ എന്നറിയാമ്പോഴാണ്, ഈ അറിയാവുന്നവൻ തന്നെ യേശുവിനെ ഫോളോ ചെയ്യണ്ടോ എന്ന് അറിയാമ്പോഴാണ് നേരായ വഴിക്ക്. അപ്പോൾ നമുക്ക് ഒരു വചനം വായിച്ചിട്ട് തുടങ്ങാം കേട്ടോ. ഞാനിതെല്ലാം ഫോളോ ചെയ്യണമെന്നല്ല കേട്ടോ, എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം യേശുവിനെ പോലെ ആകുക. യേശുബ്രാൻ അങ്ങനെയാണ് പറഞ്ഞേക്കണേ, യേശുബ്രാൻ പറഞ്ഞേക്കണേ എന്നെ പോലെ തന്നെയാകുന്ന താനിരിക്കും. യേശുബ്രാൻ രണ്ടാമത് വരുമ്പോൾ താൻ ഇരിക്കുന്ന പോലെ തന്നെ നമ്മെ കാണുമെന്നാണ് പറഞ്ഞേക്കണേ. അതുപോലെ ഞാൻ ചെയ്യുന്നതിനേക്കാളും നിങ്ങൾ എന്നെ, ഞാൻ പിതാവിൻ്റെ അടുത്തേട്ട് പോകുമ്പോൾ ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടുതൽ നിങ്ങൾ ചെയ്യും. അതാണ് ഒരു അപ്പന് മക്കളെ അങ്ങനെ അങ്ങനെയല്ല ഉയർച്ച തന്നെ പ്രാപിക്കുന്നതല്ല. മക്കൾ അവനവനേക്കാളും എൻ്റെ ആഗ്രഹം ഞാനിരിക്കണ പോലെ ഒന്നും പോലെ എൻ്റെ മക്കൾ ലോകത്തിൽ ഉന്നത ശ്രേഷ്ഠമാണെന്നാണ്. സ്വർഗീയ പിതാവിന് ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഇങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പിതാവായ ദൈവം എത്രയധികം. നമ്മളെല്ലാവരും ഉയരത്തിലെത്തണം എന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അപ്പം നമ്മളെ മക്കളെ പറ്റി ഇങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ പിതാവായ, അത് കാരണം യേശു പറഞ്ഞേ ഞാൻ പിതാവിൻ്റെ അടുത്തായിട്ട് പോയി പരിശുദ്ധാത്മാവിനെ നിങ്ങളിലേക്ക് അയക്കുന്ന കാരണം നിങ്ങൾ ഞാൻ ചെയ്തതൊന്നുമല്ല ചെയ്യാൻ പോണം, അതിലപ്പുറം ചെയ്യുമെന്ന്. അപ്പം ചിലത് പറയില്ലേ, ഓ അവിടെ പ്രാർത്ഥിച്ചിട്ട് രോഗസൗഖ്യം കിട്ടി, ഇത് കിട്ടി, അതിനെന്താ അത്ഭുതപ്പെടാനുള്ളത്? പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വരുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ എന്ന് പറയുമ്പോൾ ആ സൗഖ്യം അവിടെ വ്യാപരിക്കും. കാരണം പറയണയാളിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അഭിഷേകത്താൽ നിറഞ്ഞിരിക്കുന്ന വ്യക്തിയായിരിക്കണം. അപ്പം അങ്ങനെ തന്നെ സംഭവിക്കും. എനിക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള കേട്ടോ, യേശുവിൻ്റെ ഒരു എഴുന്നേക്കാൻ പറ്റാത്തതിനെ കസേരയെ കൊണ്ടെത്തിയിട്ട് ഒരു അറ്റിനു പാസ്റ്ററിൻ്റെയാണ് തോന്നുന്നു പ്രയറിന് പോയപ്പോൾ അത് എഴുന്നേറ്റ് നടക്കുന്നത്. എത്രയോ വർഷം എൻ്റെ കൊച്ചിനെ ആദ്യമായിട്ട് കരഞ്ഞുകൊണ്ട് എടുക്കണമൊക്കെ ഞാൻ കണ്ടതാണ്. റോമർ 8:13 പറയാം, നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ മരിക്കും. ജഡപ്രകാരം മരണം എന്ന് പറഞ്ഞാൽ അതൊരു മരണം, ഇനി അതിന് നിത്യജീവനിലേക്കില്ല. നിശ്ചയം ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നമ്മൾ നമ്മുടെ ജഡസ്വഭാവത്തെ മരിപ്പിക്കണം. പ്രാർത്ഥിച്ചെങ്കിൽ അപ്പ എനിക്ക് ഈ ദേഷ്യവും വാശിയും കോപവും എനിക്ക് പറ്റില്ല, എനിക്കത് വേണ്ട, എനിക്കത് അറപ്പും വെറുപ്പുമാണ്, എനിക്ക് യേശുവപ്പൻ്റെ ദിവ്യ സ്വഭാവം തന്നെ വേണം. ആ ദിവ്യ സ്വഭാവം, ആ സൗമ്യതയും താഴായ്മയും, യേശുമ്പരാൻ പറഞ്ഞേക്കണേ ഞാൻ സൗമ്യതയും താഴായ്മയും ഉള്ളവനാകിയാൽ എൻ്റെ മുഖമേറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ. ഓ ആ സ്വഭാവം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നമുക്ക് ആഗ്രഹമില്ല നമ്മുടെ മക്കൾക്കൊക്കെ ദേഷ്യത്തിൽ തുള്ളിച്ചാടുന്ന മക്കളെ നമുക്കിഷ്ടമല്ലോ. അപ്പം നമ്മളും അങ്ങനെയൊക്കെ ചെയ്യണല്ലോ. ഞാനൊക്കെ എൻ്റെയൊക്കെ എൻ്റെ സ്വഭാവമുള്ള മനുഷ്യരെ ഇഷ്ടമല്ല, എൻ്റെ സ്വഭാവത്തിന് എനിക്കിഷ്ടമല്ല. നിങ്ങൾ ദൈവാത്മാവ് നടത്തുന്ന ഏവർക്കും ദൈവത്തിൻ്റെ മക്കളാകുന്നു. അപ്പോൾ ദൈവമക്കൾ എന്ന് പറയണത് ആത്മാവിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കണ മനുഷ്യരെയാണ് ദൈവമക്കൾ എന്ന് പറയണേ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെല്ലാവരും ആകട്ടെ. അപ്പോൾ ഇന്നത്തെ അതിമനോഹരമായ വീഡിയോസ് നമുക്ക് മുടിയുടെ ഇപ്പം കാണാം. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ മുടി കരാട്ടിൻ ചെയ്തിട്ട് 6 മാസമായി. ഉള്ളൊക്കെ പയ്യെ ഒരു വളമൊക്കെ വന്നു, പക്ഷേങ്കിൽ കഴുകിയിന്ന് ഞാൻ കഴുകിയിട്ട് ചീയിട്ട് പോലുമില്ല. അതായത് ഇങ്ങനെ ഇന്ന് മുടി വാഷ് ചെയ്താൽ ഇപ്പോൾ വല്ല കുഴപ്പമുണ്ടോ? മുടിയൊക്കെ നന്നായിട്ടല്ലേ കിടക്കണേ. ഞാൻ കരാട്ടിനെ ഇപ്പം ചെയ്യണേ, വേറെ ഒന്നുമല്ല, എൻ്റെ മുടി കളർ ചെയ്യണതാ, ഭയങ്കര ഫ്രസ്സിയൊക്കെയാണ്. അപ്പോൾ കരാട്ടിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒഴുകിക്കിടന്നുള്ളൂ. ഇപ്പോൾ 6 മാസമായി, ഇപ്പോൾ കരാട്ടിന് ഒത്തിരി പോയതല്ലേ. എന്നിട്ടും ആഫ്റ്റർ കെയർ ഒക്കെ ഞാൻ കറക്റ്റ് യൂസ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ മുടിയൊക്കെ ഇങ്ങനെ ചെയ്തോളും. ഈ കാറ്റൊക്കെ ഭയങ്കരമായിട്ട് അടിക്കണം, അത് കാരണം അതുകൊണ്ട്. അപ്പോൾ അതിമനോഹരമായിട്ട് മുടിയൊക്കെ ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ കരാട്ടിനാണ് കൂടുതൽ എനിക്കിപ്പോൾ ഇഷ്ടം ഇങ്ങനെ. പക്ഷേ ആ മുടി ആദ്യമായിട്ടാണ് ചെയ്യണേ, വെർജിൻ ഹെയർ, ഈ ഉരുണ്ട് കയറുന്ന മുടിയില്ലേ, സിൽക്കി ഹെയർ ആയിട്ട് പുറകിൽ ഉള്ളില്ലാണ്ടിരുന്നിട്ട് ഇങ്ങനെ ഉരുണ്ട് കയറണേ, അതൊക്കെ ഹെയർ ലാസിങ് ചെയ്താൽ ചില നന്നായിട്ട് കിടന്നോളൂ കേട്ടോ. ഉള്ളൊക്കെ ആയിട്ട് ചില വൃത്തിയും മെനയും കിടക്കുള്ളൂ, ഈ ഉരുണ്ട് കയറിലൊക്കെ മാറും. പിന്നെ കരാട്ടിനാണ് എനിക്കിഷ്ടം.
ഹെയർ ലാസിങ് കെമിക്കൽ ആണെങ്കിലും ഈ പേസ്റ്റിൻ്റെ അത്ര എഫക്റ്റേ ഉള്ളൂ ആ കെമിക്കലിന്. മുടിക്ക് ഇതുകൊണ്ട് ഒന്നും ചെയ്ത് ഒരു കുഴപ്പവും വരില്ല കേട്ടോ. മുടി ഊറിനുണ്ടെങ്കിൽ മൾട്ടി വിറ്റാമിൻ കഴിക്കണം. ആരോഗ്യം എന്താ കുഴപ്പം, കുറേ ഇലക്കറിയിൽ പച്ചച്ചീരയൊക്കെ അതും ഒരു മുട്ടയും കൂടെ പൊരിച്ചിട്ടങ്ങ് കഴിച്ച് അടുപ്പിച്ചാൽ പെട്ടെന്ന് മുടി ഊറിൽ മാറും. നമുക്ക് ഈ പേനൊക്കെ നല്ലതാണ് ശരീരത്തിന്. ഓ എനിക്ക് അങ്ങനെ കഴിച്ചിട്ട് വന്ന ദിവസം വെള്ളം അധികം കുടിക്കേണ്ട. ബീട്രൂട്ട് ജ്യൂസോ ABC ജ്യൂസോ എന്നുമല്ല, ഇപ്പോൾ ABC ജ്യൂസ് ഒരു ഒരാഴ്ച കഴിച്ചാൽ വേറെ വല്ലതും അടുത്ത ആഴ്ച കഴിക്കുക, മാറി മാറി ജ്യൂസുകളൊക്കെ. അപ്പോൾ അപ്പോൾ മുടിയുടെ അതിമനോഹരമായ വീഡിയോസ് കണ്ടിട്ട് വേഗം വാ ചെയ്യാനെല്ലാവരും. ഇപ്പോൾ മുടിയൊക്കെ ട്രീറ്റ് ചെയ്ത് നമ്മൾ നല്ല സ്റ്റൈൽ മന്നത്തിയായിട്ട് നടന്നിട്ട് പിന്നെ അങ്ങനെയൊന്നും അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര നമ്മളെ കാണുമ്പോൾ ഇതൊക്കെ ചെയ്യണ ആരെയും കാണിക്കാനല്ല, നമുക്ക് കണ്ണാടി നോക്കുമ്പോൾ നമുക്ക് ഒരു കോൺഫിഡൻസ് കിട്ടി, ഗ്ലാമറാണ്. എനിക്ക് എങ്ങനെയാട്ടോ നല്ല ഡ്രസ്സ് ധരിച്ച് കണ്ണാടി നോക്കുമ്പോൾ കൊള്ളൂല, എനിക്ക് തന്നെ ഒരു വിഷമമാണ്. അല്ലാണ്ട് നമ്മളിപ്പം മറ്റുള്ളവർക്കൊന്നും നമ്മളെ നോക്കാൻ ആരെ നോക്കാനും സമയമില്ല, ഒന്നിനും സമയമില്ല. അപ്പം നമുക്ക് തന്നെ സ്റ്റൈലായിട്ട് എടുക്കുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് കിട്ടാനാണ്. പിന്നെ നമ്മളെ നന്നായിട്ട് നോക്കണ്ടേ, യേശുവിൻ്റെ മക്കളല്ലേ. അപ്പോൾ നമ്മളെ നമ്മുടെ ശരീരം വിശുദ്ധ മന്ദിരമാണിത്, യേശുമ്പരാൻ വസിക്കുന്നത്. നന്നായിട്ട് നോക്കണ്ടേ, ദൈവം തന്ന എല്ലാത്തിനെയും നന്നായിട്ട് നോക്കണം. അപ്പോൾ ഇനിയും നമുക്ക് അതിമനോഹരമായ വീഡിയോസ് കണ്ടാലോ. ഈ മോള് ഹെയർ മേക്കറിന് വന്നാണേ, ഞാൻ പറഞ്ഞു ഈ മുടി കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ഞങ്ങളുടെ പരസ്യമാവുമെന്ന്. ഇങ്ങനത്തെ മുടിക്കാര് വന്നിട്ട് ചെയ്ത് കഴിയുമ്പോഴാണ് ഏറ്റവും അധികം നമ്മൾ വീഡിയോ എടുപ്പിഴക്കാൻ പറ്റും, എല്ലാവർക്കും സന്തോഷം. കാരണം ഇങ്ങനെ നേരത്തെ മുടി ഉണ്ടാകുമ്പോ ആ ഒരുമാതിരിയൊക്കെ മുടി കാണും, ഒത്തിരി ഭയങ്കര മുടിയല്ലോ. ഇത് പെട്ടെന്ന് നീളും, പക്ഷെ ഇങ്ങനത്തെ മുടി അധികം നീട്ടാൻ കൊള്ളില്ല. ഈ പഞ്ഞിക്കുടം എന്നൊക്കെ പറയില്ലേ അതാ. അപ്പം ഈ മുടി ഇനി നമുക്ക് ചെയ്ത് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ളൂ ഒക്കെയാകും. പിന്നെ റീ അടിക്കുക, അതായത് തലേന്നൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് റീ അടിക്കാൻ വരുമ്പോൾ നിറച്ച് മുടിയായിക്കോളും. ഇപ്പോൾ ഇവിടെയൊക്കെ മുഖം കാണിക്കണം, അങ്ങനെ വിഷമം. അപ്പോൾ പിന്നെ കാണിക്കണം, അത് ഫ്രണ്ടൊന്നും മുടിയില്ല. അപ്പോൾ ഇവിടെ ആകെ മുടിച്ചേ ഉള്ളൂ, മുടൊന്നുമില്ല. അപ്പോൾ അവിടെ ഒക്കെ ആയിക്കോളൂട്ടോ, ഒന്നും നിരാശപ്പെടണ്ട, നമുക്ക് നന്നായിട്ട് മുടിയുണ്ടാകും. ആ വിശ്വാസത്തിൽ തന്നെ ഇരിക്കണം. അപ്പോൾ യേശുവിൻ്റെ കൃപയാൽ അതിമനോഹരാകുന്ന കാഴ്ച കാണാൻ വെയിറ്റ് ചെയ്യൂ. ഈ മോക്കടെ ഹെയർ മേക്കോറ് കഴിഞ്ഞ് ലെയറൊക്കെ വെട്ടിയായിരുന്നു മുടിയത്. അപ്പോൾ വള്ളി പോലെ തൂക്കടൊക്കെ വന്നു, അതൊക്കെ ഞാൻ ഇവിടെ വരെ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടിക്കളഞ്ഞേ. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ചുമ്മാ അഴിച്ചിടാലത് കേട്ടോ. ഇപ്പോൾ ആവശ്യത്തിന് മുടിയില്ലേ, ഇത് നല്ല ഓടിയെന്ന് തോന്നുന്ന രീതിയിലെ ഹെയർ ലാസിങ് ആട്ടോ ചെയ്തേക്കണേ. അപ്പോൾ ഇതിന് വലിയ തിളക്കമൊന്നും വരില്ല, ഇങ്ങനെ ഭയങ്കര തിളങ്ങി പതുപതൂന്ന് വേണമെന്നും വരില്ല. അതേ ഇത് കണ്ടോ, അതെ ഇഷ്ടംപോലെ മുടിയായില്ലേ, നോക്കി ആ മുടി. അതെ കേട്ടോ, ഇനി കൊച്ചിന് സംശയം കഴിഞ്ഞ് ഇനി വേറെ ഒരവസ്ഥയായിരുന്നു, ഇനി വേറൊരു അവസ്ഥയില്ല, ഇത് കൂടുതൽ ബെറ്റർ ആവുള്ളൂ. അടുത്ത കഴിക്കുന്ന ഇത് കൂടുതൽ ബെറ്റർ ആവും. സൂപ്പറായിട്ട് കാണാം, അത് നല്ല ഓടിയത്. ഇനി ഇതിൻ്റെ മുകളിൽ പെട്ടെന്ന് നീളൂന്നാ പറഞ്ഞേ. ഇനി പെട്ടെന്ന് പെട്ടെന്ന് നീണ്ടു വരുമ്പോൾ അറ്റ ചെറു ചെറിയ വെട്ടിക്കൊടുക്കാൻ മടിക്കരുത്, ഇട്ടൂന്ന് സംശയമാണ്. ഞാൻ ബലമായിട്ട് വെട്ടിയതാ, ഇട്ടുള്ളൂ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ ഇത് ഇങ്ങനത്തെ മുടികളൊന്നും ലെയർ വെട്ടരുത് കേട്ടോ, ലെയർ വെട്ടിയാൽ ഒത്തിരി അടി ചൂല് വള്ളി പോലെ കിടക്കും. അപ്പോ ഇഷ്ടപ്പെട്ട വച്ചേ, ഇഷ്ടായി ആന്റി. അപ്പോ യേശുവിന്റെ കൃപയാല് അതിമനോഹരായ കണ്ടോ. നീ ഉള്ളില്ല ഉള്ളില്ലെന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിരിക്കണ്ട, ഇനി ആഫ്റ്റർ കെയർ മൾട്ടി വിറ്റാമിനെ കഴിച്ചാ റീ അടിക്കാൻ വരുമ്പോ കണ്ടാ അറിയത് എന്നൊക്കെ കഴിച്ചു. നമുക്ക് മുടി കാണുമ്പോൾ അറിയാം. അപ്പോ ഇങ്ങനെ മുടിയുള്ളവർ ആരും വിഷമിക്കേണ്ട, യേശുവിന്റെ കൃപയാൽ ഇങ്ങനെ പോന്നാ മതി. ശരി, ഈ ഹെയർ മേക്കവറിന് വന്നാണേ. ഇപ്പം ആ ശതിക്ക് വിഷമം പറയുവാണ്, എനിക്ക് മുടിയൊന്നുമില്ലെന്ന്. നിങ്ങൾ കണ്ടു യേശുവിൻ്റെ കൃപ ആ 4 മണിക്കൂർ കഴിയുമ്പോൾ മുടിയൊന്നുമില്ലെന്ന് പറഞ്ഞ ആള്, ഓ ഇത്രയും മുടി എനിക്കുണ്ടായിരുന്നോ എന്ന് ചോദിക്കുമാർ യേശുമ്പരാൻ്റെ കൃപയാൽ ഇത് അതിമനോഹരമാകുന്ന കാഴ്ച കാണാൻ 4 മണിക്കൂർ വെയിറ്റ് ചെയ്യണേ. പിന്നെ നമ്മൾ ആഫ്റ്റർ കെയർ ഒക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത് തോണേ പനങ്കലയൊക്കെ ആയിട്ടായിരിക്കും വന്നേ, മുടിയില്ലെന്നുള്ള വിഷമം മാറി കിട്ടും. അപ്പോൾ ഇങ്ങനെ മുടിയുള്ള ആരും മുടിയില്ലെന്നോർത്ത് സങ്കടപ്പെടണ്ട, ദൈവ കൃപയാൽ അതിനൊക്കെ പരിഹാരം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റി. ദൈവമല്ലേ തന്നെ എല്ലാത്തിൻ്റെയും മഹത്വം ദൈവത്തിനുണ്ടാകട്ടോ. അപ്പോൾ യേശുവിൻ്റെ കൃപയാൽ 4 മണിക്കൂർ കഴിയുമ്പോൾ മുടി പരസ്യത്തിന് വരുന്ന മുടിയാണെന്ന് കാണാൻ വെയിറ്റ് ചെയ്യൂ. ഈ മുടി കണ്ടോ, നിങ്ങൾ ഞെട്ടിയില്ലേ, ഈ ചെയ്ത ഉടമസ്ഥയും ഞെട്ടി ഞാനും ഞെട്ടി. അറ്റം വെട്ടിയില്ലട്ടോ, ഇച്ചിരി അറ്റമൊക്കെ വെട്ടിയാണെങ്കിൽ ഇച്ചിരിയുടെ ഉള്ളു തോന്നിയാണ്. ഇവിടുന്ന് ഈ മുടിക്കടെ പ്രത്യേകത അടിയിട്ട് വരുമ്പോൾ ഒട്ടും ഉള്ളിലാക്കി. ഇതിൻ്റെ ഇവിടെയൊക്കെ നല്ല തിക്കുണ്ട്, ഇവിടെ നല്ല തിക്കാണ് സ്റ്റാർട്ടിങ്ങിൽ. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്നാ ഗുണം എന്ന് വെച്ചാൽ, ഇനി ഈ മുടി നീണ്ടു വരുമ്പോഴും ഇതേ തിക്ക്നെസ് കിട്ടും. അപ്പോൾ അടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെട്ടിയാൽ മതി. ഇനി ഇതിങ്ങനെ പൊട്ടി പൊട്ടി പോവില്ല, ഇങ്ങനെ ചുരുണ്ട് ഫ്രസ്സി കയറുന്ന അതിങ്ങനെ പൊട്ടി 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 പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ നമുക്ക് അതൊരു വലിയ പ്രശ്നമാക്കാത്താവും. അപ്പോ ഇത് ഇത് ഇനി പൊട്ടൂല, ഈ ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോ പെട്ടെന്ന് മുടി നീളോ ചെയ്യും. പക്ഷെ ട്രീറ്റ്മെന്റ് ഇത് ചെയ്യുമ്പോ പെട്ടെന്ന് നീളനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല, കാരണം എമേളിൽ നിന്ന് നാച്ചുറൽ വരുമ്പോഴും അത് എങ്ങനെയാണ് നീളനെ നമ്മളെ ബയോട്ടിനും സിങ്കോവേറ്റും ഒക്കെ മാറി മാറി കഴിക്കണം. പിന്നെ ആഫ്റ്റർ കെയർ ഇവിടുന്ന് തന്നു വരുന്നത് അത് യൂസ് ചെയ്യണം. അത് ആഫ്റ്റർ കെയർ യൂസ് ചെയ്യണത് നമ്മുടെ ഷാമ്പു, ഇത് നമ്മൾ തന്നെ ഷാമ്പു യൂസ് ചെയ്യണമെന്നുള്ളൂ. അതിന്റെ പ്രൊസീജിയർ എല്ലാം അതുപോലെ യൂസ് ചെയ്യണമെന്നുള്ളൂ. എന്നാലും തലയിൽ ഷാമ്പുവോ ഇതൊക്കെ ഇടാണ്ട് പറ്റുമല്ലോ. അപ്പൊ നമ്മൾ എല്ലാത്തിനും പരിഹാരം മറ്റേ നമ്മൾ സാധാ യൂസ് ചെയ്യുന്നതിന് പകരം അതിമനോഹരമായ സംഭവങ്ങൾ തന്നുവിടുക. അതല്ല, യൂസ് ചെയ്ത് മൾട്ടിവിറ്റാമിനിൻ കഴിച്ചിട്ട് പനങ്കര ഉണ്ടായില്ലേ എന്നോട് ചോദിച്ചു. ഏത് മനുഷ്യനും പണ്ടത്തെ നമ്മുടെ നല്ല പ്രായത്തിലുള്ള മുടിയുടെ അവസ്ഥയായിട്ട് എത്തുമല്ലോ. ഒരു മുടി പോലും പൊഴിയോ ഇല്ല, ഒന്നുമില്ല, മുടി സൂപ്പറാവും. നിങ്ങൾക്ക് മുടിയില്ലെന്നുള്ള വിഷം മാറും, ഇദ്ദേഹത്തിന്റെ വിഷമം മാറും. ഇദ്ദേഹത്തിനൊരു ഇവിടെ വരെ മുടിയാകട്ടെ, വലിയ കൊതിയ അറ്റൊന്നും വെക്കില്ലാണ്ട് നീ ഉണ്ടോ, നീ നിറച്ച് മുടിയത് കേട്ടോ, ഇഷ്ടംപോലെ മുടി നീ സൂപ്പറായിട്ട് കേട്ടോ. ഇവിടെയൊക്കെ നിറച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഉടനെ നീണ്ടു വരുമ്പോൾ അത് അതിമനോഹരായിക്കോളും. അപ്പോ ഇഷ്ടപ്പെട്ട മുഖം കാണിക്കേണ്ടെന്ന് തോന്നുന്നു. പിന്നെ നമ്മൾ നിർബന്ധിക്കേണ്ടല്ലോ, നമുക്ക് മുടി കണ്ട പോലെ ആൾക്കാരൊക്കെ ഉണ്ട, മുഖമൊക്കെ നല്ല രസമായിട്ടുണ്ട്, മുഖം കാണിക്കേണ്ടതാണ് അതിന്. അപ്പൊ എന്നാ ചെയ്യുന്നത്? അപ്പൊ ഇങ്ങനെ മുടിയുള്ളവർ നിരാശപ്പെടാണ്ട് മുടി ചെയ്യാൻ എല്ലാം അരിഞ്ഞ പോലെ. അപ്പൊ നമുക്ക് ഇതിനെല്ലാം പരിഹാരമുണ്ട്. ഇപ്പൊ പല്ല് പൊട്ടിപ്പോയ ക്യാപ്പ് ഇടുന്ന പോലെ തന്നെ മുടിക്കൊക്കെ പൊട്ടൽ നമ്മുടെ ഹെൽത്തിന്റെ പ്രോബ്ലം കൊണ്ട് ഇതെല്ലാം സംഭവിക്കണേ, അത് മസ്റ്റ് ആയിട്ടും പരിഹരിക്കണം. അപ്പൊ എല്ലാവരെയും ശുഭ്രാൻ അനുഗ്രഹിക്കട്ടെ. ശരി, ഈ മോട്ടറെ ഹെയർ മേക്ക് ഓവർ എന്ന് വന്നാണേ. മുടിക്ക് എന്റെ മുടിയുടെ പൊട്ടലൊക്കെ ഉണ്ട്, കുഞ്ഞു കൊച്ചാട്ടോ. അപ്പോ ഈ മുടിനെ യേശുവിന്റെ കൃപയാൽ അതിമനോഹരമാകുന്ന കാഴ്ച കാണാം. ഈ മുടി ഇങ്ങനെ മുടിയുള്ളവരൊന്നും വിഷമിക്കണ്ട, ഇതിനെ ഈ പുറമെ ഈ പൊട്ടലെല്ലാം മാറി അതീവ മനോഹരമാകും. പിന്നെ ആഫ്റ്റർ കെയർ ഷാമ്പു സ്പൈസർ ഒക്കെ യൂസ് ചെയ്യണം. പിന്നെ മൾട്ടി വിറ്റാമിൻ ഗുളിക അതും കഴിക്കണം. ഇന്നലെ ഇന്ന് നമുക്ക് വെളുപ്പിന് മേക്കപ്പ് ഉണ്ടായിരുന്ന ഒരു ഫിലിപ്പിയൻ കൊച്ചാട്ടോ, അതിൻ്റെ മേക്കപ്പിൻ്റെ ഇടാം. അവർ ആ കൊച്ചു ഒരു 6 മാസം കൂടുമ്പോൾ അവർ നിർബന്ധമായിട്ട് അവർ കരാട്ടിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. ഞാൻ നോക്കിപ്പോട്ടെ, അതിൻ്റെ മുടി എനിക്ക് പിടിച്ചാൽ കിട്ടണില്ല. ഓ എൻ്റെ ദൈവം. അപ്പോൾ അത് പറഞ്ഞ് 1 മാസം മുമ്പ് കരാട്ടിൻ ചെയ്ത് അവരെങ്ങനെ റൗണ്ട് ചെയ്ത് ചെയ്യുന്നു. നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര തിക്കും, ഭയങ്കര സ്റ്റൈലും. അപ്പോൾ അവരുടെ അവർ ആ ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ എന്നാ വെച്ചാൽ ഹെയർ മേക്ക് ഓവർ എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇങ്ങനെ ആളെ മാറ്റും, കൊച്ചിൻ്റെ മുഖം കാണിക്കണില്ല. കൊച്ചിന് കുറച്ച് ദിവസം കഴിയുമ്പോൾ കല്യാണം ഉണ്ടോ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നല്ല കുടുംബജീവിതവും സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടാനും അനുഗ്രഹിക്കപ്പെട്ട തലമുറയൊക്കെ ഓർത്ത് പ്രാർത്ഥിച്ചാൽ മുഖം കണ്ടില്ലെന്ന് ഓർത്ത് വിഷമിക്കണ്ട. അപ്പൊ ശരി എന്നാ. ഈ മോക്കടെ ഹെയർ മേക്ക് ഓവർ കഴിഞ്ഞ് നിങ്ങൾ കണ്ടല്ലോ അല്ലേ, സൂപ്പറായിട്ടുണ്ട്. ഇതിപ്പോ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റുള്ള യേശപ്പന്റെ ഒരു കൃപ. ഇത് ഇങ്ങോട്ട് നോക്കിക്കേ, ആ മുടിയാണോ ഇതെന്ന് നോക്ക. ഇത് വെപ്പൂടിയൊന്നും അല്ല കേട്ടോ, കൊച്ചിന്റെ തന്നെ ഒറിജിനൽ ഭയങ്കര തിക്നെസ് ഉള്ള മുടിയാണെന്നാണ്. ചുമ്മാ വിറ്റാമിൻ D3 ഇത് കൊച്ചു സൗദിയിലെ D3 മരുന്ന് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എനിക്ക് കഴിക്കാണ്ടിരിക്കുക. നമ്മൾ ഞാൻ ഇങ്ങനെ മെഡിക്കൽ ഫീൽഡിലുള്ള കൊച്ചാ, അപ്പൊ കൊച്ചിന് അറിയാൻ പാടില്ല അത്യാവശ്യം കഴിക്കണമെന്ന്. നമ്മളങ്ങനെ മേടിച്ച് വിറ്റാമിൻ ഗുളിക വീട്ടിൽ വെച്ചാൽ ഈ അവസ്ഥ തന്നെ വരും കേട്ടോ. ഈ മുടി എപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞിരുന്ന് വിറ്റാമിനില്ല, പിന്നെ പൊട്ടുമ്പോൾ ആരും ശ്രദ്ധിക്കില്ല, പിന്നെ നര തുടങ്ങും. പെട്ടെന്ന് കഴിച്ചാൽ പൊട്ടലും മാറി സൂപ്പർ ഹീറ്റ്. അതേപ്പോ എന്തോരം മുടിയായി, ആവശ്യത്തിൽ കൂടുതൽ മുടിയായി. ഇനിയിപ്പോ വിറ്റാമിൻ ഗുളി കഴിക്കുമ്പോൾ ഇവിടെ പനങ്കല വരുമ്പോ ഇവിടെ ഉള്ളുറവ് തോന്നിക്കും. ഇപ്പൊ ഇപ്പൊ നല്ല ഉള്ളും തോന്നിക്കണല്ലേ, സൂപ്പറായിട്ട് തോന്നിക്കണല്ലേ, നോക്കിയത് അടിപൊളിയായിട്ടാ. എന്നാ ചേഞ്ച് ആയിരുന്ന ഒരാളെ കണ്ട തിരിച്ചറിയില്ല, ഭയങ്കര രസമായി. എന്റെ 40 കെട്ടാൻ ചെറുക്കൻ്റെ പെങ്ങള് പറഞ്ഞു കേട്ടതാ. ഭംഗിയായി, അടിപൊളി. ഇനി ആഫ്റ്റർ കെയർ ഒക്കെ മേടിക്കണട്ടോ അപ്പാ. അതെല്ലാം ചെയ്ത് കഴിയുമ്പോ കൊച്ചിനെ തന്നെ കൊച്ചിന് തലേന്ന് കൈയെടുക്കാൻ പറ്റില്ല. മുടിയാണോ യേശുവിന്റെ കൃപയാൽ എന്ത് ഭംഗി നോക്കി. അപ്പോ കണ്ടോ, മുടി ഹെയർ മേക്ക് ഓവർ ഒരാളെ മാറ്റിമറിക്കണത് എങ്ങനെ ഇരുന്ന മുടിയാ. അപ്പൊ അതേ പരസ്യത്തിന് വല്ലണ മുടിയായി. ഇതാണ് നമ്മുടെ പരസ്യം. ഇത് കണ്ടിട്ടാണ് ഇതൊക്കെ ഒത്തിരി കട്ടപ്പന ആ ഭാഗത്തു നിന്നൊക്കെ ഉള്ളവരാ ഒത്തിരി പേര് വരുന്നത്. ഇതിങ്ങനെ ഇവിടെ ഇവിടെ ഈ ഒരേ ഉള്ളായി കിട്ടിയില്ലേ നോക്കി, ഇവിടെ ആദ്യം നിങ്ങൾ കണ്ടതല്ലേ. അപ്പൊ 75-90 യേശുവിന്റെ കൃപ, 10 നമുക്ക് യേശുരാൻ തന്ന കഴിവില് നമ്മളിങ്ങനെ ചെയ്യുന്നു.
അപ്പൊ എല്ലാരും ഇങ്ങനെ കൂടിയുള്ളവരൊന്നും സങ്കടപ്പെടാണ്ട് ദേവതീട്ട് പോരെ. അപ്പൊ ശരി എന്ന് ഈ മക്കളുടെ ഹെയർ മേക്ക് ഓവറിന് വന്നാണേ. ഞാനിതിനെ പ്രിഫർ ചെയ്ത് കരാട്ടിൻ നാനോപ്ലാസ്റ്റി ഒക്കെ ചെയ്യാനാ. പക്ഷെ മോള് പറയണത് ഇങ്ങനെ ഇത് ഒരു വോളുമിനൈസിങ് ചെയ്താൽ മതി എന്ന് വെച്ചാൽ ഹെയർ ലാസിങ് മതി ഓളിയും തോന്നിക്കുന്ന രീതിയിൽ. അപ്പം നമ്മൾ വെർജിൻ ഹെയർ ഒന്നും ചെയ്തിട്ടില്ലാത്ത കാരണം ഇത്തവണ നമ്മൾ ഹെയർ ലാസിങ് ചെയ്യാൻ പോണേ. എൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഇത് തലയോട്ടി കാണാം. ഇത് ഈ ഇങ്ങനെ പൊക്കി കാണാം. ഇത് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ. ഇത് അടുത്ത തവണ വീഡ് ചെയ്യുമ്പോൾ ഞങ്ങൾ ഈ തലയോട്ടി കാണില്ലാത്ത പോലെ നിറച്ച് മുടി വന്നത് കാണാൻ വേണ്ടി ഇവിടെ കാണിക്കണം. അപ്പോൾ ഫ്രണ്ടിലൊട്ട് മുടിയില്ല. നമ്മളെപ്പോഴും ഫ്രണ്ടിൽ മുടിക്കും, നമ്മളെപ്പോഴും തലയുടെ ഫ്രണ്ടിൽ ഓർക്കുമ്പോൾ നമ്മളിങ്ങനെ മസാജ് ചെയ്യുക, ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിക്കണം. തല ചുമ്മാ നമ്മളിങ്ങനെ നെക്കി വിട്ടോന്ന് തല ഭയങ്കര തല നല്ലതാ. തലയ്ക്കിങ്ങനെ മസാജിങ്ങ്, കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് മസാജ് ചെയ്യുക. മക്കളെ നിങ്ങൾ ചെയ്തുകൊള്ളുക, നിങ്ങളുടെ മക്കൾ ചെയ്ത് തരട്ടെ. നമുക്ക് അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ വന്ന് ചില പൈസ കൊടുക്കുക, സ്പായൊക്കെ ചെയ്യുക. അപ്പം അങ്ങനെ നമ്മൾ മസാജിങ് മസ്റ്റായിട്ട് വേണം. ബ്ലഡ് സർക്കുലേഷൻ വരുമേ മുടി. ഇപ്പം നമ്മളെ തലയിട്ട് ഒരു പണിയില്ല, അത് കാരണമൊക്കെയാണ്. പിന്നെ ഭയങ്കര ഫ്രസ്സിയാണ്, വൈറ്റ് ഹെയർ ഒക്കെ വന്നു തുടങ്ങി. നമ്മൾ കളർ ചെയ്യേണ്ടതോ എണ്ണയാണ്. എണ്ണ കളറായിട്ട് തുടങ്ങിയിട്ടുണ്ട്, എണ്ണ ചെയ്യുന്നുണ്ട്. എണ്ണ ചെയ്താലും കണ്ടമാനം ഫ്രസ്സിയാവും. അപ്പം യേശുവിൻ്റെ പ്രതിയാല ഹെയർ ലാസിങ് കഴിഞ്ഞ് ഇതിപ്പോൾ കണ്ടു. ഈ മുടിയിലേക്ക് ഒന്ന് ക്ലോസപ്പ് കൊണ്ട് കാണിച്ചു തന്നുള്ളൂ. എൻ്റെ കൈയൊക്കെ വേണേൽ തൂക്കിടാട്ടോ, ഞാൻ തൂക്കിയിരുന്നില്ല. കൊച്ചിനെ വേദനയെടുക്കും. അതെ, ഇതിപ്പോൾ ഇങ്ങനെ എന്നാ വികസിച്ചിരിക്കുന്നത്. ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചേക്കും, ഞാൻ വരാൻ താമസിച്ചാലും കഴുകി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇതുകൊണ്ടോ മുടിയിരിക്കണ ഇരിപ്പ് കണ്ടോ. അപ്പോൾ യേശുവിൻ്റെ കൃപയാൽ അതിമനോഹരാകുന്ന കാഴ്ച കാണാൻ വെയിറ്റ് ചെയ്യൂ. ഈ മക്കളുടെ ഹെയർ മേക്ക് ഓവർ കഴിഞ്ഞ് ഹെയർ ലൈസിങ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഇപ്പം ഇവിടെ എന്തോരം ഉള്ളുണ്ടാകുന്ന കണ്ടല്ലോ, ബിഫോർ കണ്ടല്ലോ. ഇവിടെ ഇവിടുത്തെ ഉള്ളുപോലെ നമ്മൾ അടിയിലാക്കി കടിച്ച് ചുളിവൊക്കെ കൊടുത്ത് ഇച്ചിരി ഓളിയും കൂട്ടാൻ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നന്നായിട്ട് ഓളിയും കൂട്ടാൻ ഇങ്ങനെ ഇങ്ങനെ കണ്ടോ. ഇവിടുത്തെ പോലെ ഇങ്ങനെ ഒതുക്കിയിട്ടില്ല. നമ്മളിവിടുത്തെ കണ്ടോ അയണിങ്ങൊന്നും ഒക്കെ കുറച്ച് കൊടുത്ത് ഓളിയും കൂട്ടി. അപ്പോൾ ഒരു ഉള്ളു തോന്നിക്കുന്നപ്പോൾ കണ്ടില്ല, ആവശ്യത്തിന് മുടിയായില്ല. അപ്പോൾ നമുക്ക് തോന്നുമ്പോൾ മുടിയുണ്ട്, നാച്ചുറൽ ഉണ്ട്. ഇത് ചെയ്താണ് ഒരു മനുഷ്യൻ പറയില്ല, ഇത് ചെയ്തതാണ് ഈ കൊച്ചിൻ്റെ മുടിയാണ് തോന്നിക്കുന്നത്. ചെറിയൊരു ഈ നമ്മളങ്ങനെ ചെയ്തതാണ് നാച്ചുറൽ ലുക്കിന്, ഒരു ഉള്ളു തോന്നിക്കുന്ന രീതിയിൽ ഒത്തിരി വഴിയാക്കാണ്ട് നമ്മളിങ്ങനെ ചെയ്ത. അപ്പോൾ ഇത് കണ്ടോ, അതിമനോഹരമായ കാഴ്ച കണ്ടോ. അപ്പോൾ അത് ശരിക്കുമുള്ള ഫ്രണ്ടിൽ മുടിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഒരു വയസ്സിൻ്റെ അടുത്ത് ഇങ്ങനെ ചേച്ചാൽ ഫ്രണ്ട് ഭയങ്കര രസമായിട്ട് കാണാം, മുഖം കാണിക്കില്ലല്ലോ. അപ്പോൾ കാണാൻ പറ്റുമല്ലോ. ഇത് കണ്ടോ, ഇത് ഭംഗിയെ. അപ്പോൾ ശരിക്കുള്ളിൽ ഇതൊക്കെ ഇത് കണ്ടോ. ഇത്രയൊക്കെ പൊടിയുണ്ടായല്ലോ, നിരാശപ്പെടാണ്ട് കൊച്ചു ന്യൂസിലൻഡിന് പോവുക. അവിടെ ചെന്ന് ഇനി ആഫ്റ്റർ കെയർ ഒക്കെ കഴിഞ്ഞ് ന്യൂസിലൻഡിൽ നിന്ന് വന്ന വഴി ചെയ്യാൻ പറ്റട്ടോ. ഈ മുടി എന്തോരും ആയി ഇങ്ങനെ ആശാത്തേക്ക് ഭയങ്കര ടെൻഷനാ. നമ്മുടെ ഇത് ചേച്ചിനെ വിശ്വസിച്ച പിന്നെ പിന്നെ എന്തേലും പറ്റുമോ. നമുക്കെപ്പോഴും ഇങ്ങനത്തെ പൊടി കാണാനാണ് എനിക്ക് ടെൻഷനില്ല. ആശാത്തിന് തന്നെ ജീവൻ പോണ പോലെ പേടിച്ച് വിറച്ചൊക്കെയാട്ട ഇരിപ്പ്, ഭയങ്കര വീഴ്ച. എന്താകും അവസ്ഥ ഈ മുടിയുടെ ഭയങ്കര. ഇപ്പോഴാണ് ആ കൊച്ച് കണ്ണാടിയിലൊക്കെ കണ്ടപ്പോൾ ഒരു ആശ്വാസം കൊച്ചിനായത്. ഭയങ്കര ഒരു ഭയത്തിലായിരിക്കണ രസമാണ്. അപ്പോൾ കേട്ടോ, മുടി ആവശ്യമുണ്ട്. അപ്പോൾ ഇനി ആഫ്റ്റർ കെയറോട് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കര രസമാകും മുടി. അപ്പോൾ മൾട്ടി വിറ്റാമിനും എടുത്ത് ആഫ്റ്റർ കെയറും ഒക്കെ യൂസ് ചെയ്താൽ മതി. അത് എടുക്കണം കേട്ടോ. ആന മേടിച്ചൊക്കെ തോട്ടി മേടിക്കാതിരിക്കരുത്. മൾട്ടി ഞാൻ പറഞ്ഞ ആഫ്റ്റർ കെയർ തന്നെ യൂസ് ചെയ്യുക. എന്നാലാണ് ഈ സൾഫേറ്റ് ഫ്രീ ഷാമ്പു, ഇന്നലെ ബ്യൂട്ടി പാർലറിൻ്റെ ക്ലാസ്സായിരുന്നു. അവർ ഇങ്ങനെ ഹെയർ ഡേ പറയുക, സൾഫേറ്റ് ഫ്രീ ഷാമ്പു യൂസ് ചെയ്തില്ലെങ്കിൽ മുടി അപ്പോഴേ പൊട്ടി പൊളിഞ്ഞൊക്കെ പോകും. അപ്പോൾ ഇല്ല, നമ്മൾ പറയണത് ആഫ്റ്റർ കെയർ തന്നെ യൂസ് ചെയ്യുക. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ എന്തായാലും ഷാമ്പു യൂസ് ചെയ്യണം. എന്നാൽ പിന്നെ നല്ല ഷാമ്പു യൂസ് ചെയ്യണതിന് നല്ല കുഴപ്പമുണ്ടോ. ഈ പേസ്റ്റൊക്കെ പൊട്ട പേസ്റ്റ് കൊണ്ട് ഈ വായിൽ തൊഴിൽ പോകി നിങ്ങൾ തേച്ചു. ഇതന്നെയല്ല തലയിൽ തലയോട്ടിക്ക് കൊടുക്കില്ലാത്തത്, തലയ്ക്ക് മുടിക്ക് കൊടുക്കില്ലാത്തത്, അതിൻ്റെ ആവശ്യമില്ലോ. നമ്മൾ പറയണം തന്നെ ചെയ്യണം. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാത്രം മുടിയാണ് എൻ്റെ അടുത്ത് തന്നാൽ മതി. പിന്നെ വിറ്റാമിൻ ഗുളിക കഴിക്കുന്ന കാര്യത്തിൽ മറക്കരുത്, ആരോഗ്യം വേണം. വിറ്റാമിൻ കഴിക്കാൻ ഫുഡ് കഴിച്ചാൽ മതി, ഫുഡ് കഴിക്കുന്നില്ലല്ലോ. മൾട്ടി വിറ്റാമിൻ, സിങ്കോവൈറ്റ്, ബയോട്ടിൻ മാറി മാറി കഴിക്കുക. ഡി ത്രീ ടെസ്റ്റ് ചെയ്യണം. പറഞ്ഞു പറഞ്ഞ് ഇപ്പം ലാഭകാരം എനിക്ക് ബെൻസോൺ തരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടോ? അപ്പം
ഇഷ്ടപ്പെട്ടു, വലിയ ഹാപ്പി ആട്ടോ. അപ്പൊ ശരി എന്നാ, ഈ കുഞ്ഞിക്കുടാപ്പിയുടെ മുടി ചെയ്യാൻ വന്നേക്കണേ ആട്ടോ. ശരിക്കും കുഞ്ഞിക്കുടാപ്പി അത്രയല്ലേ, ഒമ്പതിലായോ? ആ ഒമ്പതിലായിട്ടോളെ. അപ്പൊ ഒമ്പതിൽ കുഞ്ഞു പിള്ളേർക്ക് ചെയ്യണ കരാട്ടിൻ നമ്മൾ ചെയ്യണത് നാനോപ്ലാസ്റ്റിയുടെ ഒക്കെ പ്രീമിയം ഇച്ചിരൂടെ സൂപ്പർ സംഭവമാണ് ചെയ്യണേ. പ്രഗ്നൻസിയിലുള്ളവർക്കും ചെയ്യാം, ഇതും ചെയ്യാം. അപ്പൊ ഈ മുടിയെ നമ്മൾ ചെയ്യാൻ പോവാണ്. കൊച്ചിന്റെ മുടി, കൊച്ചു പറഞ്ഞേ കഴിഞ്ഞ വർഷം കരാട്ടിൻ, ഇത് കരാട്ടിനല്ല, സ്മൂത്തനിങ് ആകാം. ഒരു കരാട്ടിൻ എന്ന് പറയുമ്പോൾ നമ്മൾ ചുമ്മാ ചിലത് ഇങ്ങനെ പറ്റിക്കാൻ സ്മൂത്തനിങ് ചെയ്ത് വെക്കും, കരാട്ടിന് ഒരു വർഷം കഴിയുമ്പോൾ ഇങ്ങനെ കിടക്കൂല. ഇത് കെമിക്കലി ഇതിൻ്റെ ടെസ്റ്റർ മാറ്റി ബോണ്ട് ഇങ്ങനെ ആയി കഴിഞ്ഞാണ് ഈ മുടി ഇങ്ങനെ നിവർന്ന് ഇങ്ങനെ വരുവുള്ളൂ. കരാട്ടിൻ എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടോ, ഇത് തലേന്ന് കിളുത്ത് വന്നേക്കണതേ കണ്ടോ, കൊച്ചിൻ്റെ ദൈവിടന്മാരെ തലേന്ന് കിളുത്ത് വന്നേക്കണ മുടി. ഇതിവിടെ താഴത്തായിട്ട് അവർ ചെയ്തിട്ടുമില്ല, തലേന്ന് കിളുത്ത് വന്നേക്കണ ഇത്രയും മുടിയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ യേശുവിൻ്റെ കൃപയാൽ മനോഹരാകണ കാഴ്ച കാണാൻ വെയിറ്റ് ചെയ്യൂ. അല്ല, അതി മനോഹരാകുന്ന കാഴ്ച കാണാൻ വെയിറ്റ് ചെയ്യൂ. കുഞ്ഞുങ്ങയുടെ ഹെയർ മേക്ക് ഓവർ ഉണ്ട് കേട്ടോ. എനിക്ക് പേടിയാകണം, ഒമ്പതി പഠിക്കുന്നതല്ലേ, കരാട്ടിനാ ചെയ്ത്, ഇത് ഇന്ന് കിട്ടുമെന്ന്. കുറേ അയം ചെയ്യണമല്ലോ യേശുവിൻ്റെ കൃപയാലത്തിൽ. സോഫ്റ്റ് ആയിട്ട് ഇവിടെ ഇച്ചിരി എങ്ങനെ വെട്ടിയിട്ടിട്ടുണ്ട്, അതിൻ്റെ ലെയർ വെട്ടിയിട്ടേക്കണം. ഞാൻ ലെയറല്ല, ബട്ടർഫ്ലൈ കട്ട കുറച്ച് അതൊക്കെ വെട്ടിയിട്ടാണ് വന്നത്. ഒത്തിരി മുടിയുള്ള കുറച്ച് അതിൻ്റെയാണ് ഇവിടെ ഒരു നാച്ചുറൽ ലുക്കിൽ കിടക്കണ്ടേ. ഇത് കരാട്ടിൻ്റെ നാനോപ്ലാസ്റ്റി അല്ല, അതിലൊക്കെ കൂടിയ ഒരു സംഭവമാണ്. കൊച്ചു പിള്ളേർക്ക് ചെയ്യുന്നതാ ചെയ്തേക്കണേ. ഇവിടെ എല്ലാം നമുക്ക് നല്ല സൂപ്പറായിട്ട് നിറഞ്ഞു കിട്ടി. കൊച്ചിന് തല തൊടാൻ പാടാണ് ഇവിടെ താനൊക്കെ. ഇതിപ്പോൾ താഴത്തേക്കൊക്കെ ഇത് വലിയ ബട്ടർഫ്ലൈ ഇത് വെട്ടിയേക്കണേ, ഇടയ്ക്ക് കേളൊക്കെ ആക്കാനുള്ള കൊച്ചിന് താഴെ. കരാട്ടിൻ ചെയ്യുമ്പോൾ ഒരു ഗുണമുണ്ട്, കേളാക്കണേ കേളാക്കാം, സ്ട്രെയിറ്റ് ആക്കണേ പെട്ടെന്ന് സ്ട്രെയിറ്റ് ആകാം. മറ്റേ ഹെയർ ലാസിങ്ങോ സ്മൂത്തനിങ്ങോ ആണെങ്കിൽ കേൾ കിട്ടില്ല. ഇത് കൊച്ചു വളച്ചാൽ പെട്ടെന്ന് കേൾ കിട്ടും. കൊച്ച് വലിയ ലണ്ടനിലെ ഇവിടുത്തെ കലാതിലകം പോലത്തെ നമ്മുടെ നാട്യമയൂരാട്ടോ. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിലെ ലോകപ്രശസ്തി ആകാനുള്ള കുഞ്ഞുങ്ങയാ. ചുമ്മാ ഇതിന് പൊതിയായിട്ടൊരു കുത്തേക്ക് എടുത്തിട്ടാണ് തീരെ കുഞ്ഞുങ്ങയാട്ടോ. ഇതിനിതിരുന്നോ ഈ കുഞ്ഞി പിള്ളേർ എങ്ങനെയല്ലേ, നമുക്ക് എന്നെ സാരി ഉടുക്കേണ്ട പ്രായമാകുമ്പോൾ സാരി ഉടുക്കൂല, അന്നേരം നിക്കറിടണം എന്ന് പറയും. ഇപ്പൊ ഉടുപ്പിടേണ്ട പ്രായ, അന്നേരം ഉടുപ്പ് എനിക്ക് വേണ്ട, എനിക്ക് വലിയവരുടെ കുത്തമാണ്, എന്റെ ആങ്ങളുടെ പിള്ളേർക്കുമനാ, എനിക്കത് കേൾക്കുമ്പോൾ കരി വരും. ഇപ്പൊ അങ്ങനെയൊക്കെ ഇട്ടാൽ പറ്റുള്ളൂ. അപ്പൊ താഴ്ത്ത് നല്ലൊരു നല്ലൊരു പാൻറ്റും കിട്ടി. പക്ഷെ ഇതിങ്ങനെ ഇട്ടപ്പോൾ നല്ല രസമാട്ടോ, കുഞ്ഞിങ്ങയുടെ മുഖം കാണിക്കണില്ല. അപ്പോ യേശുവിന്റെ കൃപയാൽ അതിമനോഹരായില്ലേ മുടി, മക്കളുടെ മുടി തന്നെ യേശുവിന്റെ കൃപയാൽ അതിമനോഹരായ മുടിയായിട്ട് വേണം. കളർക്ക് ലണ്ടനിൽ നിന്ന് തന്നെ ചെയ്തിട്ട് വന്നാട്ടോ, സൂപ്പറായി ശരിയാണ്.